ഹലോ അസ്സലാമലൈക്കും എല്ലാ കൂട്ടുകാർക്കും നദീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിലോട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബിരിയാണി കളറില്ലേ, മഞ്ഞ കളറ്, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് റവ കൊട്ടി കൊടുക്കാം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് അതിലേക്ക് കൊട്ടിക്കൊടുത്ത് എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ അതിനെ ഒന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ മാവ് ഒട്ടുമില്ല കേട്ടോ. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കതിന് കയ്യിൽ വെച്ച് ഇതുപോലെ ഓരോ ബോളാക്കി എടുക്കാം. എല്ലാതും നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ ബോളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഓരോ ബോൾ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിനെ ഒരു തവ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ സ്നാക്സ് എണ്ണ ഒട്ടും കുടിക്കില്ല. അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്സ് വെന്ത് വന്നാൽ ഇങ്ങനെ സൗണ്ട് മാറോട്ട് ഇളക്കുമ്പോൾ അപ്പോൾ തന്നെ അറിയാം നമുക്കത് വെന്തിട്ടുണ്ടാവുമെന്ന്. എല്ലാം നമുക്ക് അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. നമ്മുടെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒരു ബൗളിലോട്ട് കൊട്ടിക്കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ടതിൻ്റെ ഫ്ലേവർ തരുന്നത്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്സ് നല്ല ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്ത റെസിപ്പിയുമായി ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.